അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ പ്രാർത്ഥന അർപ്പിക്കാൻ പുതുപ്പള്ളിയിലെത്തിയവരെ ഞെട്ടിച്ചുകൊണ്ട് കല്ലറക്കരികിൽ നിൽക്കുന്നു ഉമ്മൻചാണ്ടി. പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം ഇന്നും മരിച്ചിട്ടില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ കല്ലറക്കരികിൽ കണ്ട ഉമ്മൻചാണ്ടി ഏവരെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ഇനി സംഗതി പറയാം. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയത് ഉമ്മൻചാണ്ടിയുടെ അപരൻ വയനാട് മാനന്തവാടി തൃശ്ശിലേറി പ്ലാമോഡിൽ സ്വദേശി 75-കാരനായ നാരായണ വാര്യറായിരുന്നു. അതും ഈ ഓർമ്മ ദിനത്തിൽ നിരവധി പേർ പ്രാർത്ഥനകളുമായി എത്തിയ അതേ ദിനം തന്നെയാണ് ഈ അപരനും അവിടെ എത്തിയത്. കണ്ടവർ കണ്ടവർ ഞെട്ടുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തെ കണ്ട് മനസ്സിലാക്കിയവർ ആകട്ടെ പിന്നാലെ സ്നേഹത്തോടെ ഈ അപരനൊപ്പം ഫോട്ടോ എടുക്കാൻ ഉന്തും തള്ളലുമായി. കൂടാതെ ഈ അപരനെ പരിചയപ്പെടാൻ അടുത്തെത്തിയവരും കുറച്ചൊന്നുമല്ല. ഇദ്ദേഹം മാനന്തവാടിയിൽ നിന്ന് 20-അംഗ സംഘവുമായി പ്രത്യേക വാഹനം സജ്ജീകരിച്ചാണ് പുതുപ്പള്ളിയിലെത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി എത്തിയ സംഘം മണർക്കാട് സെന്റ് മേരീസ് യാക്കോബായ കത്തീഡ്രലിൽ പ്രാർത്ഥിച്ചതിന് പിന്നാലെയാണ് പുതുപ്പള്ളി പള്ളിയിലെത്തിയത്. മാനന്തവാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് കൂടിയ നാരായണ വാര്യർക്ക് 30 വർഷത്തോളമായി ഉമ്മൻചാണ്ടിയുമായി അടുത്ത പരിചയവുമുണ്ട്. മലബാർ ദേവസ്വം ബോർഡ് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. അതേസമയം പുതുപ്പള്ളിയിൽ ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിരവധി ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഉമ്മൻചാണ്ടിയെ അടക്കം ചെയ്തതു മുതൽ നിലയ്ക്കാത്ത പ്രവാഹമാണ് ഈ 40-ാം ഓർമ്മ ദിനത്തിലും തുടർന്നത്. രാവിലെ 6:30 പ്രാർത്ഥന ആരംഭിച്ചതു മുതൽ അദ്ദേഹത്തിന്റെ കല്ലറ സ്ഥിതി ചെയ്യുന്ന പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലേക്ക് ആളുകൾ എത്തുകയായിരുന്നു. കുർബാനയിലും ഒട്ടേറെ പേരാണ് പങ്കെടുത്തത്. കല്ലറയിൽ ധൂപപ്രാർത്ഥനയ്ക്കു ശേഷം ക്യൂ നിന്നാണ് ആളുകൾ കല്ലറയിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചതും. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ പ്രത്യേകം വിതരണം ചെയ്യുന്ന നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയയും കഴിഞ്ഞ ദിവസം പള്ളിയിൽ എത്തിയിരുന്നു. കല്ലറയിൽ പുഷ്പങ്ങൾ മകൾ അച്ചുമ്മന്റെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. UDF നേതാക്കളായ MM ഹസൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, MLA KC ജോസഫ്, ബെന്നി ബഹനാൻ MP, രാജമോഹൻ ഉണ്ണിത്താൻ MP, PC തോമസ്, ഡൊമിനിക് പ്രസന്റേഷൻ, അൻവർ സാദത്ത് MLA, ഷാഫി പറമ്പിൽ MLA, CP ജോൺ തുടങ്ങിയവരടക്കം പങ്കെടുത്തു. കുടുംബവീടായ കാരൂട്ട് വള്ളക്കാലിൽ വീട്ടിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. അതേസമയം കല്ലറകളിൽ നിവേദനങ്ങളും പരാതികളും ഒക്കെ ആയിട്ട് ആളുകൾ ഇപ്പോഴും എത്തുകയാണ്. നിവേദനങ്ങൾ പലരും കല്ലറയിൽ സമർപ്പിച്ച് വിശ്വാസവും ഭക്തിയും പുതുപ്പള്ളിയിൽ കേരളം മുഴുവനുമുള്ള ക്രിസ്തീയ വിശ്വാസികൾക്ക് ഇപ്പോഴും കൂടി വരികയാണ്. മറ്റു മതങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം വലിയൊരു ജനാവലിയാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയും പകലുമെല്ലാം ഒരുപോലെയാണ് ആളുകൾ എത്തുക. ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങളൊക്കെ പുതുപ്പള്ളിയിൽ ഇപ്പോൾ ഏർപ്പെടുത്തുകയാണ് അവിടെ തന്നെയുള്ള പരിസരവാസികൾ. പാർക്കിംഗിനടക്കം സൗകര്യം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം റിഫ്രഷ്മെന്റിന് കുളിക്കാനും മറ്റുള്ള സൗകര്യങ്ങളും അടുത്ത വീടുകളിൽ പോലും അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോഴും ആളുകൾ ഒരുക്കിയിട്ടുണ്ട്. പ്രദേശവാസികളെല്ലാം തന്നെ ഇപ്പോൾ ഒരു തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയാണ്. പറ്റുമെങ്കിൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രമാകട്ടെ എന്നാണ് ഗ്രാമവാസികളുടെയൊക്കെ നിലപാട്. അവർ അതനുസരിച്ചാണ് വീടുകളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. വരുന്നവർക്കും അതനുസരിച്ചുള്ള സൗകര്യങ്ങളാണ് പരിസരവാസികളടക്കം ചെയ്യുന്നത്. പുതുപ്പള്ളി തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള സഹകരണത്തിലാണ് അതിഥികളെ നാട്ടുകാരടക്കം സ്വീകരിക്കുന്നത്. അതുകൂടാതെ ഇപ്പോഴും തിരക്കുകൾക്കൊട്ടും കുറവുമില്ല. അദ്ദേഹത്തെ കാണാൻ ഇപ്പോഴും ധാരാളം ഭക്തജനങ്ങളാണ് അവിടെ എത്തുന്നത്. ഇന്ന് ഞായറാഴ്ചയും വലിയ തോതിലുള്ള ആളുകൾ ഇവിടെ എത്തുമെന്നാണ് അറിയുന്നത്. തിരഞ്ഞെടുപ്പ് കൂടി കണക്കാക്കിക്കൊണ്ട് ഇതിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യാനും പരിപോഷിപ്പിക്കാനും ഒക്കെയാണ് UDF ഉമ്മൻചാണ്ടിന്റെ കുടുംബവും ഒക്കെ ശ്രമിക്കുന്നത്. മാത്രവുമല്ല, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കേരളത്തിന്റെ പല ഭാഗത്തുള്ള തീർത്ഥാടന യാത്രകളും അങ്ങോട്ട് നടത്തുകയും ചെയ്യുകയാണ്. കേരളത്തിലെ എല്ലാ ടൂറിസ്റ്റ് ബസ് സർവീസുകളും പുതുപ്പള്ളിയിലേക്ക് സർവീസ് നടത്തുകയാണ്. പുതുപ്പള്ളിയിലേക്ക് സർവീസ് നടത്താത്ത കേരളത്തിലെ ബസ്സുകൾ കുറവാണെന്നാണ് പറയാം. കൂടാതെ പള്ളിയിൽ ആവശ്യമായ പ്രാർത്ഥന വിശ്രമ സൗകര്യങ്ങളെല്ലാം പുതുപ്പള്ളിയിൽ ഒരുക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.